Hi, hello dear friends. എല്ലാവർക്കും അമ്മൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ അമ്മു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ഗ്രേവിയാണ്. റെസ്റ്റോറന്റ് സ്റ്റൈലില് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഗ്രേവിയാണ് ഇന്നത്തെ റെസിപ്പി. റെസ്റ്റോറന്റിലൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഓർഡർ ചെയ്യുന്നതും അതുപോലെ ഗ്രേവിയോട് കൂടിയായിട്ടുള്ള ഒരു കറിയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും അല്ലേ. അതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതിന് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണ് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് വേണ്ടത് വറ്റൽമുളക് അല്ലെങ്കിൽ ഉണക്കമുളക് എന്ന് പറയും. ആ ഉണക്കമുളക് വേണം, കാഷ്നട്ട് വേണം. ഒരു 5-10 ഉണക്കമുളകിന് ഞാനിപ്പോൾ ഒരു 5 കാഷ്നട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പെപ്പർ ആണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ടുള്ള പെപ്പർ, ആ പൊടിയല്ല വേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനുള്ളതാണ്. പിന്നെ വേണ്ടത് ചോപ്ഡ് ആയിട്ടുള്ള ഒനിയനാണ്. ഒനിയൻ ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് വേണം അരിയാനായിട്ട്. പിന്നെ വേണ്ട ഒരു 4 പച്ചമുളക്. പച്ചമുളകിന്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം, എരിവിന്റെ അളവനുസരിച്ചിട്ട്. പിന്നെ ഇതിന്റെ തക്കാളി എന്ന് പറയുന്നത് പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തക്കാളി പേസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തതിന് ശേഷം ഈ വറ്റൽമുളകും കാഷ്നട്ടും പെപ്പറും എല്ലാം കൂടെ നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് അരച്ചെടുക്കുകയാണ് പേസ്റ്റ് പോലെ. ആ സമയമാകുമ്പോൾ നമുക്ക് ഹോളായിട്ടുള്ള തക്കാളി ഇടാം. തക്കാളി പേസ്റ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ അത് വിഷമിക്കേണ്ട, പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ പേസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. അതിപ്പോൾ ഒരു 2 സ്പൂൺ ആകാം. പിന്നെ ചിക്കൻ വേണം. പിന്നെ എന്താ വേണ്ടത്, ഇത് ചിക്കൻ മസാലയാണ്. ഗരം മസാല വേണം, മല്ലിപ്പൊടി, മുളക് പൊടി. ഇത്രയും സാധനങ്ങൾ മതിയാകും. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ മതിയാകും. പെട്ടെന്ന് നമുക്ക് റെസ്റ്റോറന്റ് സ്റ്റൈലില് ഒരു ചിക്കൻ ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഇപ്പൊ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളകും കാഷ്നട്ടും അതുപോലെ പെപ്പറും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു ചെറിയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ഒരുപാട് കരിഞ്ഞു പോകരുത്, എന്നാൽ ഒന്ന് ഫ്രൈ ആകാതെ ഇരിക്കരുത്. അതേ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ഒന്ന് ചൂട് തട്ടി അതൊന്ന് ഫ്രൈ ആയി വരും. അപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റാക്കി തന്നെ വേണമെന്നുണ്ടെങ്കിൽ തക്കാളി ആദ്യം നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്കിന്ന് ആ സമയമാകുമ്പോഴേ ഇങ്ങനെ സ്കിന്നെല്ലാം ഇളകി വരും. ആ സമയമാകുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും പേസ്റ്റിൻ്റെ അതേ രീതിയിലാക്കി കിട്ടും. നമുക്കൊന്ന് അരിഞ്ഞോ നോക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒട്ടും ചേർത്തിട്ടില്ല. നമുക്ക് ഈ ടൊമാറ്റോയുടെ പേസ്റ്റിലാണ് നമ്മളത് അരച്ചെടുത്തത്. അതല്ല, വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു തുള്ളി, അതായത് 1 സ്പൂൺ എങ്ങാനും ചെറിയ ഇളം ചൂടുവെള്ളത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മൾ അരച്ചെടുത്തത്. ഇപ്പോൾ ഇതുപോലെയാണ് വരേണ്ടത്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിൽ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 സ്പൂൺ ഓയിലാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ നാടൻ രീതിയിലാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതിയല്ലോ. ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇനി ആ ഓയിലിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്തിരിക്കുന്ന ഒനിയൻ ഇട്ട് കൊടുക്കാം. ഒനിയൻ ഇതുപോലെ നീളത്തിൽ അരിയരുത്, ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് തന്നെ അരിയാൻ നോക്കുക. ഇനി നമുക്കത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ മീഡിയം സൈസുള്ള 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ 2 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്താലും മതിയാകും. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടി. നമ്മൾ മുളക് പൊടിയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാം കേട്ടോ. കാരണം നമ്മൾ നേരത്തെ വറ്റൽമുളക് ഉണക്കമുളക് നമ്മൾ അരച്ചാണല്ലോ, അപ്പോൾ അതുകൊണ്ട് 1 സ്പൂണ് മതിയാകും. എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല, ഇത്രയും മതിയാകും. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പിടിച്ചിട്ട് അതുപോലെ നന്നായിട്ട് മസാല ഒന്ന് മൂക്കണം. മീഡിയം ഫ്ലെയിമിലിടുക. മസാല എല്ലാം ഒരു കുത്തൽ മണമൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്ന് വെള്ളം സ്പ്ലാറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മസാലകളൊന്നും കരിഞ്ഞു പോകത്തില്ല. അതുപോലെ ഒരു ഗ്രേവിക്ക് ഒരു തിക്നെസ് ഉണ്ടാകും. ഒരുപാട് മസാല മൂത്തതിൻ്റെ മണമൊന്നും വരത്തില്ല. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും അതുപോലെ നമ്മളിട്ട മസാല എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. ഇത് നന്നായിട്ട് വഴറ്റ എല്ലാ ഭാഗത്തും ചിക്കൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കണം. അതുപോലെ ഒന്ന് ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ മസാല എല്ലാം നന്നായിട്ട് എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി. ഇത് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പേസ്റ്റ് അതിട്ട് കൊടുക്കാം. നല്ലൊരു മണമാണ് ഈ സമയമാകുമ്പോൾ. നല്ല ഗ്രേവിയുടെ ഈ തക്കാളിയുടെയും കാഷ്നട്ടിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. നമ്മളിപ്പോൾ മിക്സി അരച്ച് ആ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം വേണം നമുക്ക് ഇനി ഉപ്പിടാനായിട്ട്. അരച്ച് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് അതിൽ നിന്ന് ഓയിലെല്ലാം ഒന്ന് പുറത്തിറങ്ങണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാനൊന്ന് ചിക്കനിൽ നമുക്ക് ഉപ്പ് ആവശ്യമുണ്ട്. ഈ സമയത്ത് ഉപ്പിട്ടെങ്കിൽ മാത്രമേ ചിക്കനിലെല്ലാം ഉപ്പ് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഇതാണ്. ചിക്കൻ്റെ ഗ്രേവി വളരെ തിക്കാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അതുപോലെ നാൻ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ഗ്രേവി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രസകരമായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുമെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അതുപോലെ നിർദ്ദേശങ്ങളൊക്കെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. പിന്നെ അടുത്ത മനോഹരമായൊരു റെസിപ്പിയുമായി കാണുന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. കീപ് വാച്ചിങ്. താങ്ക് യു ഫോർ വാച്ചിങ് അമ്മൂസ് കിച്ചൻ. ഓക്കെ.